നമസ്തേ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഉറുമ്പിക്കര ഹിൽസ്. ഇതൊക്കെ ഒരു ഒറ്റ ആളുടെ ഒരു എസ്റ്റേറ്റ് ആണെന്നൊക്കെയാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. നിങ്ങൾ മാപ്പിലിട്ടാൽ ഏകദേശം ഈ സ്പോട്ടിൽ വന്ന് നിൽക്കും. അത് അജോ മോൻ ഒരു ഓഫ് റോഡ് ക്യാമ്പിലാണ്. ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ ഒന്ന്. ഉറുമ്പിക്കര ഈസ് 17 kilometers റൈഡ്. ഈ 17 കിലോമീറ്റർ പീസ്ഫുള്ളായിട്ട് കവർ ചെയ്യണമെങ്കിൽ മിനിമം ഒരു 5 മണിക്കൂർ അങ്ങനെ വേണം. നിങ്ങൾ ഫുഡൊക്കെ മാക്സിമം കൈ കരുതുക. ഇതൊക്കെ ചായക്കട അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. ഇതൊരു ടീ ഫാക്ടറിയാണ്. ഇപ്പോൾ വർക്കിംഗ് അല്ല, പക്ഷേ ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളി സ്പോട്ടാണ്. കവർ ചെയ്ത് കണ്ട് ആസ്വദിച്ച് പോവുക. വെറുതെ പിടിച്ച് പോയിട്ട് അവിടെ ആർക്കും നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വന്നല്ലേ. ആവണല്ലോ ആയിരിക്കും. പടായേനെ എനിക്ക് പൊന്നളിയാ മടുത്ത്. സത്യം പറഞ്ഞു ആച്ചോട്ടോ. ഇത് തന്നെ വഴി. തിരിച്ചേക്ക അതാണ് കഴിച്ചത് ഏറ്റവും ടഫസ്റ്റ് അത്യാവശ്യം നല്ല കോട കിട്ടിയിട്ടുണ്ട് ഗായ്സ്. അത്യാവശ്യം ഞങ്ങൾ അങ്ങനെ തപ്പിയും കുത്തി അത് കയറ്റി. ടോപ്പ് വ്യൂ ഓഫ് ഉറുമ്പിക്കര.
ഏകദേശം നമ്മൾ താഴെ എത്താറായി. ഒരു അടിപൊളി മറക്കാൻ പറ്റാത്ത റൈഡായിരുന്നു. അപ്പോൾ ഗായ്സ്, എക്സ്പ്ലോർ, മേക്ക് മെമ്മറീസ്. അപ്പോൾ ശരി, നമുക്ക് വേറെ വീഡിയോകൾ കാണാം. അണ്ടിൽ ദെൻ ബൈ ബൈ.